أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളി വചസ്സിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്നാണ് നമ്മുടെ ഈ പരിപാടിയുടെ ഒരു ക്യാപ്ഷൻ. ഇന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്യമാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഹ്ബിബ് ഹബീബക ഹൗനമ്മ അസാ അൻ യകൂന ബഗീലക യൗമമ്മ ഫബഗദ് ബഗീലക ഹൗനമ്മ അസാ അൻ യകൂന ഹബീബക യൗമമ്മ. ഇന്ന് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നേരിടുന്ന വലിയൊരു പ്രശ്നം അതാണ്. സ്നേഹിക്കുന്നവൻ ചങ്ക് പറിച്ചു കൊടുക്കും, ഒരു മറയുമില്ലാതെ അതിരറ്റ സ്നേഹിക്കും. എന്നിട്ട് നാളെ അവൻ പിണങ്ങേണ്ടി വന്നാൽ, അവർ പിരിയേണ്ടി വന്നാൽ ഈ സ്നേഹബന്ധം അവർക്കൊരു ബാധ്യതയായി മാറും. ചില ആളുകൾ ഇതിനിടയിൽ വെറുക്കും, അങ്ങേയറ്റം വെറുക്കും. പറയാൻ പാടില്ലാത്തതൊക്കെ പറയും, ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്യും. ഒടുവിൽ പിന്നീട് കൂട്ടിയിണക്കാൻ കഴിയാത്ത രീതിയിൽ അവരുടെ ബന്ധം അകന്നു പോകും. അല്ലെങ്കിലേ മനസ്സിനെക്കുറിച്ച് പറയുന്നത് ചില്ലുപോലെയാണെന്നാണ്. ചില്ലങ്ങനെയല്ലേ പൊട്ടിയാൽ, ഇന്നൽ ഖുലൂബ ഇദാ തനാഫറ വുദ്ദുഹ മിസ്ല സുജാജി കസ്റുഹാ ലാ യുജ്ബറു എന്നൊരു അറബി കവി പാടി. മനസ്സ് ചില്ലുപോലെയാണ്, ഒന്ന് പൊട്ടിപ്പോയാൽ എത്ര ചേർത്തി വച്ചാലും അത് പിന്നെ ആ പൊട്ട് ചെറിയൊരു വിടവ് അവിടെ കാണും. ആ വിടവ് വലുതാവാതിരിക്കാൻ ഒരു നല്ല ശ്രദ്ധ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടതുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുക, പക്ഷെ അതിലൊരു മിതത്വം പാലിക്കുക. അത് ഭാര്യയായാലും സുഹൃത്തായാലും കുടുംബാംഗമായാലും അയൽക്കാരനായാലും അതിനെ നമ്മൾ ലിമിറ്റ് ചെയ്ത് പോവുക. എന്ന് വിചാരിച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കേണ്ട എന്നല്ല അതിനർത്ഥം. പക്ഷേ അതിന് ഒരു നിയന്ത്രണം വേണം. ഇനി ഒരാളുടെ നമുക്ക് വെറുപ്പ് തോന്നി, ഇല്ല വെറുപ്പൊക്കെ കൂടി പ്രകടിപ്പിക്കുകയല്ല, പകരം ആ വെറുപ്പിലും ഒരു മിതത്വമുണ്ടായാൽ നാളെ അവൻ്റെ തോളത്ത് കൈവെക്കുമ്പോൾ എന്നാലും അന്ന് നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, അങ്ങനെ ചെയ്തില്ലേ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇത്രയൊക്കെ വിഷമുണ്ടായിട്ടും എന്നോട് ക്ഷമിച്ചു നിന്നവനാണല്ലോ, എന്നെ ചേർത്ത് പിടിച്ചവനാണല്ലോ എന്ന രീതിയിൽ ആ ബന്ധം നമുക്ക് നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് സ്നേഹിക്കുന്നവർ സ്നേഹത്തിൽ മിതത്വം കാണിക്കുക. വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിക്കുന്നവർ അതിലും ഒരു മിതത്വം പാലിക്കുക. എങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ നിലനിൽക്കും, ആ സ്നേഹബന്ധത്തിന് ആയുസ്സുണ്ടാവുകയുള്ളൂ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. മുത്തുനബിയുടെ ഇത്തരം ഉദാത്തമായ സന്ദേശങ്ങൾ പഠിച്ചു പകർത്തി പരിശീലിക്കാനും അടുത്ത തലമുറക്ക് കൈമാറാനും നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഹൃദവൻ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.